ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് ഒരു അടിപൊളി ഡെസ്ക് ഡെക്കർ ഉണ്ടാക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ ബോട്ടിലൊന്ന് വൈറ്റ് പെയിന്റ് അടിച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് ഫ്ലവേഴ്സ് ഒക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പം എനിക്കിന്ന് നല്ല ജലദോഷം ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ വോയിസ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഫ്ലവേഴ്സ് മൊത്തത്തിൽ ഒന്ന് വരച്ചു കൊടുത്തിട്ട് കുറച്ച് ലീവ്സ് ഒക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. അങ്ങനെ നമ്മളുടെ ബോട്ടിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ബാംബൂ സ്റ്റിക്സ് ആണ് ആവശ്യമായിട്ടുള്ളത്. അതൊന്ന് ഇതുപോലെ 3 സൈഡ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. നമുക്ക് ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് ഒട്ടിക്കാം. എന്നിട്ട് അതിന് മുകളിൽ വീണ്ടും ഇതുപോലെ 3 ബാംബൂ സ്റ്റിക്സ് മുകളിലേക്കായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പൊ ഒരു ട്രയാങ്കിൾ ഷേപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു ചരട് വെച്ചിട്ട് നമ്മളുടെ ബോട്ടിൽ ഇതിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ ഒരു സ്റ്റീൽ വയർ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഈ ഒരു ബോട്ടിൽ നമുക്ക് ഫ്ലവേഴ്സ് ഒക്കെ അറേഞ്ച് ചെയ്യാം. അപ്പൊ ഞാനിവിടെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുള്ള പെന്ന് വേർട്ട് ആണ് കേട്ടോ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇഷ്ടമായ ഒരു ലൈക്ക്, കമന്റ്, സബ്സ്ക്രൈബും മറക്കണ്ട. അപ്പൊ ബൈ.